ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻട്രി RRB SSC യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെഷനിൽ നമ്മൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, അതായത് RRBയുടെ കീഴിൽ ഇനി വരാനിരിക്കുന്ന പരീക്ഷകളും അതിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യവും ഇനി വരാൻ പോകുന്ന വേക്കൻസികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മുടെ 2023 RRBയുടെ നോട്ടിഫിക്കേഷനിൽ 2 ലക്ഷത്തിൽ പരം വേക്കൻസീസ് ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി മനസ്സിലായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെയിൽവേസിൽ ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. സോ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അത് നിങ്ങൾ കേട്ടത് സത്യമാണ്. നമ്മളിവിടെ 2 ലക്ഷത്തിൽ പരം വേക്കൻസികളാണ് പ്രതീക്ഷിക്കുന്നത് RRBയിൽ, അതായത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് കീഴിൽ വരാൻ പോകുന്ന എക്സാംസിൽ. 2019 ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടായിരുന്ന RRB പരീക്ഷ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ ഇനി ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടുണ്ട്. സോ ഇനി അടുത്ത പരീക്ഷ നടക്കാൻ പോകുന്നത് മിക്കവാറും 2023 ഇതിനോടനുബന്ധിച്ച് തന്നെ SSC CGL എക്സാമിനേഷനും അതുപോലെ തന്നെ SSCയുടെ കീഴിലുള്ള എക്സാമിനേഷനൊക്കെ 2023 നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? സോ അതൊക്കെ ഏകദേശം ഒന്ന് തീരാനായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇനി വരാൻ പോകുന്നത് റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ ആണ്. RRBയുടെ കീഴിലുള്ള വേക്കൻസികളുടെ ഡീറ്റെയിൽസ് ആണ് എന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. സോ 2023 നമ്മുടെ അടുത്ത എക്സാം നടക്കാൻ പോകുന്നത്. സോ അതിനു വേണ്ടി തന്നെ 2024 ലോക്സഭ ഇലക്ഷന് മുമ്പായിട്ടായിരിക്കും എക്സാം നടക്കുക. സോ 2023 ഓൾമോസ്റ്റ് ഒരു മെയ് ജൂൺ ജൂലൈ ഒക്കെ സമയമാകുമ്പോഴേക്കും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് റെയിൽവേസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രതീക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതായത് എക്സാം എന്തായാലും ഉടനെ വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. സോ അതിനുവേണ്ടി നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ നന്നായിട്ട് നല്ല ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. സോ ചിലപ്പം എല്ലാവർക്കും അത്ര ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല എന്തൊക്കെയാണ് റെയിൽവേസിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസീസ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്നൊന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഏതൊക്കെ പോസ്റ്റുകളാണ്, ഏതൊക്കെ ഡിവിഷൻസ് ആണ് റെയിൽവേസിലുള്ളതെന്നാണ് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റെയിൽവേയുടെ കീഴിൽ 70 ഡിവിഷൻസ് ഉണ്ട്. അപ്പോൾ ഈ 70 ഡിവിഷൻസിലും പല പല പോസ്റ്റുകൾ വന്നിട്ടാണ് നമ്മൾക്ക് പല നോട്ടിഫിക്കേഷൻസും വരാറുള്ളത്. സോ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഇന്ത്യൻ റെയിൽവേനെ നമ്മൾ 2 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഗസറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് വരുന്ന ഗസറ്റഡ് പോസ്റ്റുകളും, അതിനുശേഷം വരുന്ന നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് നോൺ ഗസറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് വരുന്ന നോൺ ഗസറ്റഡ് പോസ്റ്റുകളുമാണ്. സോ നോൺ ഗസറ്റഡ് പോസ്റ്റുകളും ഗസറ്റഡ് പോസ്റ്റുകളും രണ്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയായിരിക്കും. സോ ഗസറ്റഡ് പോസ്റ്റുകളുടെ കീഴിലാണ് നമ്മുടെ ഗ്രൂപ്പ് A ജോലികളും, അതുപോലെ തന്നെ ഞാനിവിടെ ഗ്രൂപ്പ് A എന്നും നെക്സ്റ്റ് ഗ്രൂപ്പ് B എന്നും എഴുതുന്നുണ്ട്. ആ 2 ജോലികളും വരുന്നത്, ആ 2 പോസ്റ്റുകളും ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ കീഴിലാണ്, ഗസറ്റഡ് പോസ്റ്റുകളുടെ കീഴിലാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഗ്രൂപ്പ് Bയും അതുപോലെ ഗ്രൂപ്പ് Cയും, നെക്സ്റ്റ് വരുന്നത് ഗ്രൂപ്പ് Dയും ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഓരോ ഗ്രൂപ്പുകളിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻസ് വഴി ജോബ്സ് ഒക്കെ റിക്രൂട്ട് ചെയ്യുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. സോ ഗ്രൂപ്പ് A പോസ്റ്റുകൾ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് ലെവൽ പോസ്റ്റുകളാണ്. അതിൻ്റെ എക്സാംസ് നടത്തുന്നത് ഒന്നുകിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് IESO അല്ലെങ്കിൽ IRS ഇന്ത്യൻ റെയിൽവേ സർവീസോ ആണ്. സോ അതിലേക്ക് ഡയറക്റ്റ്ലിയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. പിന്നെ വരുന്നത് ഗ്രൂപ്പ് B പോസ്റ്റുകളാണ്. ഗ്രൂപ്പ് B പോസ്റ്റുകളിനകത്ത് നോട്ടിഫിക്കേഷൻസിലൂടെ ആയിരിക്കില്ല കൂടുതലും അവരുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. പ്രൊമോഷൻസ് വഴിയാണ് ഗ്രൂപ്പ് B പോസ്റ്റുകളൊക്കെ അധികം ഫിൽഡ് ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രൂപ്പ് C ആണ്. സോ ഗ്രൂപ്പ് Cയിലെയും ഗ്രൂപ്പ് Dയിലെയും പോസ്റ്റുകളാണ് സാധാരണ നമ്മളെപ്പോലുള്ളവർക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിലൂടെ റിക്രൂട്ട്മെൻറ്റിലൂടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്ന പോസ്റ്റുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി അതിൽ തന്നെ ഗ്രൂപ്പ് C എക്സാംസ് നടത്തുന്നത് RRB ആണ്, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡും. അടുത്തത് ഗ്രൂപ്പ് D എക്സാംസ് നടത്തുന്നത് RRCയുമാണ്. RRB അല്ല, അത് RRC ആണ് നടത്തുന്നത്. സോ ഈ കാറ്റഗറിയിൽ ഏറ്റവും ലോവസ്റ്റ് ലെവൽ പോസ്റ്റുകളാണ് ഗ്രൂപ്പ് D പോസ്റ്റുകൾ എന്ന് നമ്മൾ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഈ ഗ്രൂപ്പ് C പോസ്റ്റുകളെ പറ്റിയിട്ടാണ്. സോ എയുടെയും ബിയുടെയും കാര്യം നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ എക്സാംസ് നടക്കാൻ പോകുന്നത് ഗ്രൂപ്പ് C പോസ്റ്റുകളിലേക്കും ഗ്രൂപ്പ് D പോസ്റ്റുകളിലേക്കുമാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് C പോസ്റ്റുകളെ നമ്മൾ 2ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് ടെക്നിക്കൽ ആയിട്ടുള്ള പോസ്റ്റുകളും അടുത്തത് നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പോസ്റ്റുകളുമാണ്. സോ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ? ടെക്നിക്കൽ പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം, നോൺ ടെക്നിക്കൽ ആയിട്ടുള്ളതും നിങ്ങൾക്കറിയാം. സോ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലിസ്റ്റ് ഇവിടെ
ഇവിടെ തരുവാണ്. സോ ഇനി ടെക്നിക്കൽ പോസ്റ്റുകളിൽ തന്നെ വേറൊരു ഡിവിഷൻ വരുന്നുണ്ട് കേട്ടോ. എഞ്ചിനീയർ പോസ്റ്റുകളും ഉണ്ട്, നോൺ എഞ്ചിനീയർ പോസ്റ്റുകളും ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ SSC സീനിയർ സെക്ഷൻ എഞ്ചിനീയർ എന്ന് പറയുന്നത് ഗ്രൂപ്പ് സിയുടെ കീഴിൽ വരുന്ന ടെക്നിക്കൽ പോസ്റ്റാണ്. അത് ടെക്നിക്കലിൽ തന്നെ എഞ്ചിനീയർ പോസ്റ്റിൽ വരുന്നതാണ്. അടുത്തത് ജൂനിയർ എഞ്ചിനീയർ, അതും ഗ്രൂപ്പ് സിയുടെ, അതായത് ഈ ഗ്രൂപ്പ് സിയുടെ താഴെയുള്ള ടെക്നിക്കലിലാണ് ഇത് രണ്ടും വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് NTPC, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക അല്ലേ, ഒരുപാട് വേക്കൻസീസ് ഒക്കെ വരുന്ന ഒരു കാറ്റഗറിയാണ് NTPC, നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്നാണ് അതിന് പറയുന്നത്. സോ അവിടേക്കാണ് നമ്മൾ നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള പോസ്റ്റുകളൊക്കെ വരുന്നത്. സോ ബാക്കിയുള്ള കുറച്ച് പോസ്റ്റുകളുടെ പ്രോമിനൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകളുടെ പേരുകളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് വരുന്നത് ഏറ്റവും കോമൺ ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക ഗ്രൂപ്പ് ഡി പോസ്റ്റാണ്. എന്താണ് ഈ ഗ്രൂപ്പ് ഡി പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏറ്റവും താഴെ വരുന്നതാണ്. സോ ഇനി വരുന്ന എക്സാമിൽ 1,00,000-ൽ പരം വേക്കൻസിയാണ് നമ്മൾ ഗ്രൂപ്പ് ഡി പോസ്റ്റിൽ മാത്രം പ്രതീക്ഷിക്കുന്നത്. സോ 1,00,000-ൽ പരം വേക്കൻസി ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ പഠിത്തത്തിൻ്റെ പ്ലാനൊക്കെ എല്ലാവരും ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോവുക. ഇനി നെക്സ്റ്റ് പറയാനുള്ളത് ALP ആണ്. ALP അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്, ഇതും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആയിരിക്കും അല്ലേ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. നല്ല പേയ്മെൻ്റ് ഉള്ള, നല്ല സാലറിയോട് കൂടിയ ഒരു പോസ്റ്റാണിത്. ഇനി ഇതും ടെക്നിക്കലിൻ്റെ താഴെ തന്നെ വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് NTPCയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിൽ വരുന്ന പോസ്റ്റുകൾ എന്ന് നോക്കാം. ടെക്നിക്കാലിറ്റി ആവശ്യമില്ലാത്ത പോസ്റ്റുകളാണ് ടിക്കറ്റ് കളക്ടർ, ക്ലർക്ക്, ഗൂഡ്സ് ഗാർഡ്, അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ, ട്രാഫിക് അപ്രന്റിസ്, ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, ട്രാഫിക് അസിസ്റ്റന്റ്, എൻക്വയറി കം റിസർവേഷൻ ക്ലർക്ക്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളൊക്കെയാണ് NTPCയുടെ കാറ്റഗറിയിലേക്ക് വരുന്നത്. ഇനി നമ്മുടെ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞത് ഇത് NTPC ആണ്. ഇനി നെക്സ്റ്റ് ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൽ ബേസിക് പല ട്രേഡുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ സിവിലിൽ പെടുന്നവർ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ആൻഡ് IT. അപ്പോൾ ഈ ട്രേഡുകളിൽ പെടുന്നവരാണ് സാധാരണ ഈ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കൊക്കെ പോകുന്നത്. സോ അതിൻ്റെ ക്വാളിഫിക്കേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ ഒക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ അടുത്ത പോസ്റ്റുകളൊക്കെയാണ്. ക്യാബിൻ മാൻ, ഇത് ഗ്രൂപ്പ് ഡി പോസ്റ്റുകളാണ്. ക്യാബിൻ മാൻ, ഫിറ്റർ, പോർട്ടർ, ട്രാക്ക്മാൻ, വെൽഡർ, ഹെൽപ്പർ, സ്വിച്ച്മാൻ ആൻഡ് അതർ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ്. സോ ഗ്രൂപ്പ് സി എക്സാമിനേഷനിലാണ് ടെക്നിക്കലും നോൺ ടെക്നിക്കലും ഉള്ളത് അല്ലേ. സോ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻസ് തന്നെയായിരിക്കും മിനിമം യോഗ്യത. സോ അവിടേക്ക് ഡിപ്ലോമയോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗോ ആണ്. സോ അതിൻ്റെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഇതിലെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ റിക്വയർമെൻ്റ് ആണ്. സോ അത് മിനിമം ക്വാളിഫിക്കേഷൻ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് ITIയോ അല്ലെങ്കിൽ ഡിപ്ലോമയാണ് എന്ന് കരുതി എഞ്ചിനീയേഴ്സിന് പറ്റില്ല എന്നല്ല, എഞ്ചിനീയേഴ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് മാത്രം. ഇനി നോൺ ടെക്നിക്കൽ കാറ്റഗറീസിൽ, അതായത് ഗ്രൂപ്പ് സിയിൽ തന്നെ നോൺ ടെക്നിക്കൽ കാറ്റഗറിയിൽ വരുന്ന മിനിമം യോഗ്യത ഡിഗ്രിയാണ്. ഇനി അതിൻ്റെ പ്രായപരിധി 18 to 33 ഇയേഴ്സ് ആണ്. അതിൽ പക്ഷേ ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം അല്ലേ, സെൻട്രൽ ഗവൺമെൻറ് ജോബ്സിന് ഏജിൻ്റെ റിലാക്സേഷൻ എങ്ങനെ ക്ലെയിം ചെയ്യണം എന്നുള്ള നോംസ് ഒക്കെ നിങ്ങൾക്കറിയാം. ഇനി അടുത്തത് ഗ്രൂപ്പ് ഡിയുടെ ഒരു പോസ്റ്റിനെ പറ്റിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, കൂടുതലും 1,00,000-ൽ പരം വേക്കൻസീസ് ആണ് ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. സോ അതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് 10th പാസ്സാണ്, ജസ്റ്റ് 10ാം ക്ലാസ് ആണ് ഇതിലേക്ക് വേണ്ടത്. അതിൻ്റെയും ഏജ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 18 to 33 ഇയേഴ്സ് ആണ്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ എക്സാംസിനെ പറ്റിയിട്ടാണ്. സോ ഇതുപോലെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് എക്സാംസിനും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് CBT എന്ന് പറയാം അല്ലേ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതിലൂടെയാണ് റെയിൽവേയുടെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ നടക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഫസ്റ്റത്തെ റൗണ്ട് CBT പാസ്സായിട്ടുണ്ടെങ്കിലാണ് നിങ്ങളുടെ ടെക്നിക്കൽ ട്രേഡുകളിലേക്കും നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, സോ ഫസ്റ്റത്തെ എക്സാം ഇതാണ്. നമ്മുടെ SSCയുടെ ഒക്കെ എക്സാം പോലെ തന്നെ സിമിലർ സിലബസ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, റീസണിങ്, GK ആൻഡ് GS ആണ്. പിന്നെ SSCനെ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ഡിഫറൻസ് റെയിൽവേസിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇംഗ്ലീഷ് ഇല്ല. സോ ഇംഗ്ലീഷിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഈ 4 സബ്ജക്ട്സ് മാത്രമാണ് റെയിൽവേസിൽ വരുന്നുള്ളൂ. സോ അപ്പോൾ ഇത് നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടെക്നിക്കൽ ട്രേഡ് ബേസ്ഡ് ആയിട്ടുള്ള എക്സാമിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റത്തെ നിങ്ങളുടെ കടമ്പ എന്ന് പറയുന്നത് ഈ ഒരു CBT 1 ആണ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1 ആണ്. അതിന് നിങ്ങൾ ഏറ്റവും വേഗം തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളുക. കാരണം ഒരുപാട് വേക്കൻസീസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് വരും. അപ്പോഴേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്ത് എന്നിട്ട് പ്രിപ്പയർ ചെയ്യാമെന്നൊന്നും വിചാരിക്കരുത്.
എത്രയും പെട്ടെന്ന് എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള എല്ലാ ഹെൽപ്പും എൻട്രിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ധാരാളം കോഴ്സുകൾ നമ്മുടെ എൻട്രി ആപ്പിൽ അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം കിട്ടുന്നുണ്ടാകും. അതിലൂടെ ഉള്ള നമ്മുടെ അക്കാഡമിക് കോർഡിനേറ്ററൊക്കെ നിങ്ങളുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. സോ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ട് എല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങളെപ്പോലെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് കൂടി എത്തിക്കുക. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അടുത്ത സെഷനിൽ വീണ്ടും കാണാം.